ಪ್ಲೈವುಡ್ ಫ್ಯಾಕ್ಟರಿಯಲ್ಲಿ ಉಂಟಾದ ಭಾರೀ ಸ್ಫೋಟದಲ್ಲಿ ಓರ್ವ ಮೃತಪಟ್ಟು 25ಕ್ಕೂ ಅಧಿಕ ಮಂದಿ ಗಾಯಗೊಂಡ ಘಟನೆ ನಿನ್ನೆ ಸಂಜೆ ಕುಂಬಳ ಸಮೀಪದ ಅನಂತಪುರ ಕೈಗಾರಿಕಾ ಪ್ರದೇಶದಲ್ಲಿ ನಡೆದಿದೆ. ಮೃತಪಟ್ಟ ವ್ಯಕ್ತಿಯನ್ನ ಅಸ್ಸಾಂ ನಿವಾಸಿ ಪ್ರಾಥಮಿಕ ಮಾಹಿತಿಯಿಂದ ತಿಳಿದು ಬಂದಿದೆ. ಫ್ಯಾಕ್ಟರಿಯ ಬಾಯ್ಲರ್ ಸ್ಫೋಟಗೊಂಡು ಈ ದುರಂತ ನಡೆದಿದೆ ಎಂದು ಹೇಳಲಾಗಿದೆ. ಸ್ಫೋಟದ ತೀವ್ರತೆಗೆ ಪರಿಸರವಾಸಿಗಳು ಬೆಚ್ಚಿ ಬೀಳುವಂತೆ ಮಾಡಿತ್ತು. ಅನಂತಪುರದ ಡೆಕ್ಕೂರು ಪ್ಲೈವುಡ್ ಫ್ಯಾಕ್ಟರಿಯಲ್ಲಿನ ಬಾಯ್ಲರ್ ಸ್ಫೋಟಗೊಂಡು ಈ ದುರಂತ ನಡೆದಿದೆ. ಉಪ್ಪಳದಿಂದ ಆಗಮಿಸಿದ ಅಗ್ನಿಶಾಮಕ ದಳದ ಸಿಬ್ಬಂದಿ ಸ್ಥಳಕ್ಕೆ ಆಗಮಿಸಿ ಬೆಂಕಿಯನ್ನು ನಂದಿಸಿ ದುರಂತದಲ್ಲಿ ಸಿಲುಕಿದವರನ್ನ ರಕ್ಷಣೆ ಮಾಡಿದ್ದಾರೆ. ആകാശത്തിന് ബൂം പോലത്തെ ഒരു ശബ്ദമാണ് വന്നത്. ജനങ്ങളിൽ ഭയങ്കര ആശങ്കയിലായിട്ടുണ്ട്. കാരണം ഇതെന്ത് സംഭവിച്ചത്. ഇപ്പം മൊത്തത്തിലായിട്ട് ജനങ്ങളൊരു ആയിരക്കണക്കിന് ആളുടെ കൂടിയിട്ടുണ്ട്. ഒരു ഫാക്ടറിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ബോയിലർ പൊട്ടിത്തെറിച്ചത്, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള അണ്ടെല്ലാം ഇപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഫയർ സർവീസ് വന്ന് ആംബുലൻസിൽ വന്ന് കുറേ ആൾക്കാരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്നതെല്ലാം ഉണ്ട്. ഇതാണ് ഇപ്പോൾ അനന്തപുരത്ത് നടന്ന സംഭവം. കണ്ണൂർ കുന്നിൻ്റെ മുകളിൽ നേരെ മീത്തയുള്ള ഒരു ഫാക്ടറിയിൽ നിന്നാണ് ഈ സംഭവം നടന്നത്. പെട്ടെന്നൊരു അപകടം ഇങ്ങനെ സംഭവിച്ചിട്ട് ഭയങ്കര പ്രശ്നമായി, ഭയങ്കരമായി. पानी